ദാരികനെ കൊന്നൊരു കാളി ഒളിവിതറും വാളതുമാ കുപിതയായി കോപാന്തകയായി കുടികൊള്ളും ഈ കാവ്. കാവിനരികിലെ നാലുകെട്ടിൽ നോക്കുന്നൊരു കെട്ടില്ലവും പെറ്റിട്ട പുണ്യമാമുണ്ണിക്കുട്ടൻ പഠനം കഴിഞ്ഞങ്ങ് പോരുന്നാള് ഈ നാട് ഉണ്ണിയെ പെറ്റ നാട്. ഏതാണ്ട് കടത്തനാട് കളരിയിൽ പഠിച്ച് അടവും തടവും അറിവും നേടി മിടുക്കനായി മടങ്ങി വന്നു. ഉണ്ണിക്കൊരു കമ്മ സത്യവട്ടം ഉണ്ണിക്കു സമ്മാനം കസവുമുണ്ട്. മൂധാവിൽ പെറ്റെന്ന ഉമ്മ വെച്ചു മനസ്സു കുളിർത്തമ്മ നോക്കിരിപ്പു. ഓളം കാര്യങ്ങൾ ചൊല്ലാനുണ്ടുണ്ണിക്ക് കൊതിരീരുവോളം കേൾക്കാനുണ്ടമ്മയ്ക്ക്. ഓരോന്ന് ചിന്തിച്ച് കാവിലെത്തി ഉണ്ണി കാളിയെ തൊഴുതങ്ങു നിന്നുപോയി. ശ്രീകോവിൽ പതിയെ തുറന്നു ചുടുതോരയുതിരുന്ന ദാരിക ശിരസേന്തി വെട്ടിത്തിളങ്ങുന്ന വാളേന്തി രുദ്രയ പൂങ്കുല പോലെ വിറച്ചുകാളി കോവിലിൽ നിന്നും പുറത്തു വന്നു. നരകത്തിയെരിയുന്ന ദാഹം താവുവരളുന്നു. ഉരുളി വേണം ഭക്ഷണം വ്യക്തം കുടിച്ചിടണം തുള്ളി ഉറഞ്ഞങ്ങ് ചൊല്ലികാളി. മാതൃപാദം പോലെ മണ്ണു തൊട്ട് വന്നിച്ച് കുപിതയ ദേവിയെ ഏഴു ചുറ്റി സാകാകം പ്രണമിച്ച് ചമ്രം മടിഞ്ഞങ്ങ് വിഗ്രഹം പോലെ ഇരുന്നു നീ. ഇടിമിന്നൽ പോലെയ വാള് വീശി ദേവി കൊതിരീരുവോളം ദിനം കുടിച്ചു. ഞെട്ട പൂ പോലെ ഉണ്ണിതൻ ശിരസും താഴെ വീണു. ഉണ്ണിയെ തീര നടന്നു അമ്മ ഉണ്ണി ഉണ്ണി. കാവിലെത്തി അമ്മ രുതിരപാനം ചെയ്യുകാളിയെ കണ്ട് ദുഃഖമുള്ളിൽ അഗ്നിയായി കത്തി ശോകരോധത്താൽ ചാമുണ്ടിയായി. നിൽക്കടി കേൾക്കടി കാളി, പൊന്നുണ്ണിയില്ലാത്ത മണ്ണില് അമ്മയും വേണ്ടനി. പെറ്റവയറിന്റെ നൊമ്പരമറിയാത്ത ദുഷ്ടേ, ഇനി നീ ഉയർത്തുന്ന വാൾമുനകൾ നിൻ തലയിൽ തന്നെ പതിച്ചിടട്ടെ. നീ തന്നെ നിൻ തല വെട്ടിപ്പൊളിക്കട്ടെ. പെറ്റമ്മയും ഈ പൊന്നുണ്ണിയും സത്യമേ നിനക്കു നൽകുന്ന ശാപം. തിരുതടയിൽ തല തല്ലി കരഞ്ഞമ്മ ഉണ്ണിതൻ അരികിൽ പിടഞ്ഞു വീണു. മെല്ലെ ചലനമറ്റു. ഇന്നും ഓരോരോ കാവിലും കോമരം കലിമൂത്ത് തലതല്ലി ചോരയുതിർത്തലറുമ്പോൾ കാവിലെ കാറ്റും കിളിയും പാടുന്നു കാളിക്കേറ്റ കൊടും ശാപകഥ.